അപ്പോൾ ഫ്രണ്ട്സ് ഇതാ അടുത്ത ദിവസമായി. ഇന്ന് നമ്മൾ ഇതാ കുളുവിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുളുവിൽ നമ്മൾ റിവർ റാഫ്റ്റിങ്ങിനാണ് വന്നത്. നമുക്ക് ഞാൻ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ 4 പേരാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ബോട്ടിൽ കയറാം. ഇതൊക്കെ കണ്ടല്ലോ, ഈ ഓരോ ബോട്ടുകളായിട്ട് ഇങ്ങനെ നിരന്നിരിക്കുകയാണ് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ മണ്ടയിൽ മറ്റൊരെണ്ണം അങ്ങനെ. അപ്പോൾ ബിയാസ് നദിയിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇത്രയും വേഗതയുള്ള നദിയിൽ കൂടെ പോകുമ്പോഴത്തേക്ക് എനിക്ക് കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പൈസ എടുത്തതല്ലേ, എന്തായാലും കയറണ്ടേ. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് കയറാം. അപ്പോൾ നമുക്ക് ലൈഫ് ജാക്കറ്റ് ഒക്കെ പിടിച്ചാലും അപ്പോൾ ഇവിടെ നിന്ന് ഇവർ പോവാണ്. ഓരോ ബോട്ടുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഭയങ്കര ഒരു അഡ്വഞ്ചർ ആണ് കേട്ടോ ഇത്. ഈ ഒരു വെള്ളത്തിൽ നമ്മളെ ഫോൺ വീണാൽ പിന്നെ തിരിച്ച് കിട്ടുന്ന പ്രശ്നമില്ല. ഒഴുക്കൊക്കെ നോക്കി എന്തൊരു ഒഴുക്കൊക്കെ ഉണ്ടല്ലോ, ഓരോ ആൾക്കാർ വരുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്, എന്താവും അറിയില്ല. അതുകൊണ്ടല്ലോ വെള്ളമൊക്കെ പുറത്ത് തെറിക്കുന്നുണ്ട്. ഫോൺ താഴെ പോവാന്ന് പേടിയും ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം, വീഡിയോ എടുക്കാൻ പറ്റാന്ന് നോക്കാം. वीडियो भाई कीजिए वीडियो में इधर फेस करो. नीचे बैठना, नीचे. नीचे बैठ जाओ. हेलो, नीचे बैठ जाओ. डाउन हो जाओ, डाउन.
200 രൂപ കൊടുത്തിട്ട് 7 കിലോമീറ്റർ സഞ്ചരിച്ചു. അപ്പോൾ എൻ്റെ ഡ്രസ്സ് കണ്ടല്ലോ മൊത്തം വെള്ളമാണ്. അപ്പോൾ ഇതൊരു പുതിയൊരു അടിപൊളി അനുഭവമാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അടുത്തുള്ള ആറ്റിൽ അല്ലെങ്കിൽ പുഴയിലൊക്കെ ഇതുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബിയാസ് നദിയിൽ കൂടെയാണ് നമ്മൾ വന്നത്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ ഇതേപോലത്തെ ഒരു അനുഭവം കിട്ടിയില്ല കേട്ടോ. നമുക്ക് അവിടെ കുട്ടവഞ്ചിയൊക്കെ കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ വന്നാൽ നമുക്കൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. നിങ്ങൾ കണ്ട ആറിൻ്റെ വേഗത. പിന്നെ എൻ്റെ അടുത്തൊരു ആള് കിടപ്പട്ടെ കിടന്നേട്ടെ കടിക്കും. ഇവിടെ നല്ല പട്ടിക്കുട്ടികളുണ്ട്. നല്ല രോമം നിറഞ്ഞ് നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ലക്ഷങ്ങൾ രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന പട്ടികളാണ് ഇവിടെ റോഡിൽ കിടക്കുന്നത്. ഞാൻ ഇന്നാളെ തന്നെ കണ്ടായിരുന്നു നല്ല മുടി നീളം ഉള്ള ഒരു പട്ടി. അത് നല്ല വലുത് എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ ഇത്രയെങ്കിലും വരും. അത് ഒരു റോഡിൽ കിടക്കുന്നുണ്ട്. അപ്പം നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾക്ക് എത്ര പട്ടികൾ വേണമെങ്കിലും കിട്ടും. ഓക്കെ, അപ്പം ഞാൻ ഈ